ട്രാമിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് സ്ഥിതി ചെയ്യുന്ന കേരളാംകുണ്ട് വാട്ടർഫാൾസ് കാണുവാൻ വേണ്ടി പോവുകയാണ്. വാട്ടർഫോൾസിലോട്ട് എത്താനാകുമ്പോഴേക്കും ഇതുപോലെ സിമെൻ്റ് ഇട്ട റോഡ് നമുക്ക് കാണാം. അപ്പോൾ അതുവഴി ആണ് നമുക്ക് അങ്ങോട്ട് പോവേണ്ടത്. ഇത് കുറച്ച് വീതി കുറഞ്ഞ റോഡാണ്. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ വാഹനം അവിടെ പാർക്ക് ചെയ്ത് അവിടെ നിന്നും ജീപ്പ് എടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ നമ്മുടെ വാഹനം കുറച്ച് ഓഫ് റോഡ് ആണ് പിന്നെ അങ്ങോട്ടുള്ളത്. അപ്പോൾ ആ റോഡ് നമുക്ക് വാഹനം കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ നമുക്ക് പോകാം. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്നും ജീപ്പ് സർവീസ് ഉണ്ട്. ഒരു ജീപ്പിന് 500 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതായത് പോയി വരാൻ 500 രൂപ. അത് ഏകദേശം ഒരു 8 പേര് 9 പേർക്കൊക്കെ ഒരു ജീപ്പിൽ പോകാൻ പറ്റും. അങ്ങനെ ഒരു ജീപ്പിന് നമ്മളവിടെ കൊണ്ടുവിട്ട് തിരിച്ചു കൊണ്ടുവരാൻ 500 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജീപ്പിൽ കയറി യാത്ര തുടങ്ങി. അല്ലെങ്കിൽ നമുക്ക് നടന്ന് വേണമെങ്കിലും പോകാൻ 2 കിലോമീറ്റർ ദൂരം നടക്കാനുണ്ട്. കുറച്ച് കയറ്റങ്ങളൊക്കെ ഉണ്ട്. നടന്ന് വേണമെങ്കിലും പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ ജീപ്പിലെ യാത്ര ആരംഭിച്ചു. അങ്ങനെ ഏകദേശം 2 കിലോമീറ്ററോളം യാത്ര ചെയ്ത് നമ്മൾ കേരളാംകുണ്ട് വാട്ടർഫോൾസിനടുത്തെത്തി. ഇതാണ് വാട്ടർഫോൾസിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് അകത്തേക്ക് കയറാം. അങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴി കുറച്ച് മോശമാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം നമ്മൾ പോകാൻ. വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴി ചെറിയൊരു ഗാർഡനൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് നടന്നു പോകാം. ചെറിയൊരു പാലം കടന്ന് നമ്മൾ ഈ താഴത്തോട്ട് നടന്നിറങ്ങാനുള്ള ഒരു സ്റ്റെപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മളവിടെ നിന്ന് തിരിച്ചു പോയാണ് ഉണ്ടായത്. പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് പോകാനുള്ള ജീപ്പുകൾ അവിടെ റെഡി ആയിരുന്നു. അപ്പോൾ അതിൽ കയറി നമ്മൾ തിരിച്ചു പോന്നു. അവിടെ നിന്ന് ഞങ്ങൾ പോയത് കരുവാരക്കുണ്ടുള്ള ചെറുമ്പ് എക്കോ ടൂറിസം വില്ലേജിലോട്ടായിരുന്നു. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചാനൽ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പം മറ്റൊരു യാത്രയുടെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.